Hi guys, I'm Ashik. Welcome back to my channel. അപ്പോൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ ഈ വീഡിയോ എൻ്റെ PC ബിൽഡ് ആൻഡ് സ്പെക് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ദയവായിട്ട് ആ വീഡിയോ ഒന്ന് കാണുക. പിന്നെ കഴിഞ്ഞ വീഡിയോ പലരും പറഞ്ഞിരുന്നു, കമൻറ്റ് ചെയ്തിരുന്നു വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല, സൗണ്ട് പോരാ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഇച്ചിരി കൂടി എഫോർട്ട് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. പക്ഷേ ഇതും ക്ലാരിറ്റി കുറവാണ്, മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്യാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മുടെ ഉപയോഗിച്ചിരിക്കുന്ന സ്പെക്കിൻ്റെ അൺബോക്സിംഗ് ആണ് ഇവിടെ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ SSD ആണ്, സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ് ആണ് ആദ്യമായിട്ട് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. അത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കിങ്സ്റ്റണിൻ്റെ A400 120 GB SSD ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ഹാർഡ് ഡിസ്ക് ആണ് സീഗേറ്റിൻ്റെ Barracuda 1 TB ഹാർഡ് ഡിസ്ക് ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ 2 TB ഉപയോഗിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ചെറിയ ബഡ്ജറ്റ് തടസ്സം കാരണം നമ്മൾ പിന്നീട് അത് അപ്ഗ്രേഡബിളിനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് ഗൈസ്. പിന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മദർ ബോർഡ് MSIയുടെ B450 ഗെയിമിംഗ് പ്രോ കാർബൺ AC മദർ ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് അത്യാവശ്യം ഒരു അടിപൊളി മദർ ബോർഡ് തന്നെയാണ്. ഗെയിമിങ്ങിനും എഡിറ്റിങ്ങിനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ബെസ്റ്റ് മദർ ബോർഡ് തന്നെ പറയാം. പിന്നെ ഇതിനകത്ത് കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. പ്രധാനപ്പെട്ട വൈഫൈ, ബ്ലൂടൂത്ത് ഇൻബിൽഡ് ആയിട്ടാണ് വരുന്നത്. കാണാൻ നല്ല രസമുള്ള ARGB അപ്ഗ്രേഡബിൾ ആയിട്ടുള്ള ഒരു മദർ ബോർഡാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ മദർ ബോർഡ്, നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഗൈസ്, നമ്മുടെ റാം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ട്രൈഡൻസിൻ്റെ 8 GB ARGB റാമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 60 GB വയ്ക്കേണ്ടത്, പക്ഷേ അവിടെയും ബഡ്ജറ്റ് കുറച്ച് തടസ്സമായതുകൊണ്ട് തൽക്കാലം 8 GB അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഭാവിയിൽ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. കൈസ്, അടുത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന SMBS ആണ്. SMBS ആൻടെക്കിൻ്റെ 650M 80+ ബ്രൗൺസ് സർട്ടിഫൈഡ് 650 വാട്ട്സിൻ്റെ സെമി മൊഡ്യൂലറാണ്. ശരിക്കും ഒരു 450 കുറച്ച് അപ്ഗ്രേഡബിൾ ആയിട്ട് ഒരു 550 വാട്ട്സിൻ്റെ വെച്ചാൽ മതി SMBS. നമ്മൾ 650 സെമി മൊഡ്യൂലർ വെച്ചിരിക്കുന്ന 700 വാട്ട്സിനേക്കാൾ ഇച്ചിരി റേറ്റ് കൂടുതലാണ്. ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് പറയുന്ന നിങ്ങളുടെ സജഷൻ അനുസരിച്ച് അവരോട് പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് ബഡ്ജറ്റ് അനുസരിച്ച് ചെയ്തു തരുന്നതാണ്. കൈസ്, അടുത്ത അൺബോക്സ് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഐറ്റമാണ് ഗ്രാഫിക്സ് കാർഡ്. ഗ്രാഫിക്സ് കാർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത് MSIയുടെ GTX 1660 Ventus XS OC Edition 6 GB ഗ്രാഫിക്സ് കാർഡാണ്. ഗ്രാഫിക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗെയിമൊക്കെ കളിക്കുമ്പോൾ ഗൈസ് വേറൊരു ലോകത്തിങ്ങനെ പാറി നടക്കുന്ന മാതിരിയാണ്. രക്ഷയില്ലാത്ത ഗ്രാഫിക്സ് ആണ്. കഴിഞ്ഞ ദിവസം ഫാർ ക്രൈ കളിക്കാൻ നേരത്തെ അതിൻ്റെ ബെഞ്ച് മാർക്ക് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ വെള്ളം ഇങ്ങനെ ഓളം തട്ടുന്ന ആ ഒരു രംഗം കാണുന്ന കേസ്. അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉടനെ ചെയ്യുന്നതാണ്. പിന്നെ ആ വെള്ളത്തിൻ്റെ അടിയിലുള്ള ചരൽക്കല്ല്, അതിൻ്റെ ഗ്രാഫിക്സ് ഒക്കെ വേറെ ലെവല കേസ്, ഒരു രക്ഷയില്ലാത്ത ഗ്രാഫിക്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഏകദേശം ഒരു 20 സംതിങ് അടുത്ത് വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറവാണെങ്കിൽ അത് നിങ്ങൾ അവരോട് പറഞ്ഞാൽ മതി. കൈസ്, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ബെസ്റ്റ് സാധനം അവർ സജസ്റ്റ് ചെയ്യുന്നതാണ്. കൈസ്, അടുത്ത അൺബോക്സിങ് നമ്മുടെ പ്രോസസ്സറാണ്. പ്രൊസസ്സർ AMDയുടെ പ്രോസസ്സറാണ് ചൂസ് ചെയ്തേക്കുന്നത്. Ryzen 5 2600X അഡ്വാൻസ് മോഡലാണ് കൈസ്. ഈ അടുത്താണ് ലോഞ്ച് ആക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല പെർഫോമൻസ് ആണ്. മാത്രമല്ല ഇതിന് 3.6 GHz 6 കോറും 12 ത്രെഡുമാണ് ഗൈസ് ഇതിനുള്ളത്. നല്ല പെർഫോമൻസ്, എഡിറ്റിങ്ങിനും ഗെയിമിനായാലും ബെസ്റ്റാണ് ഗൈസ്. ഇനി നമുക്ക് നമ്മുടെ ബിൽഡിലേക്ക് കിടക്കാം. ഓക്കെ, ലെറ്റ്സ് ഗോ. Running for you every day and night. I'm running for you, gotta move, don't want no ride.
So warm me up, cause I know the world is at my feet, yeah. So take me higher, baby, let's go and hit the streets, yeah. So I'll keep running, running, running for you. Hey. So I'll keep running, running, running for you. Lay there on the kitchen floor. It seems like you can't take no more. I'm sorry, but when my engine starts, I just can't get enough. I'll let you up and tie you down, so you'll be here, won't sneak around. I'll lace you up and put you on. Running, running for you every day and night. I'm running, running for you, gotta move, don't want no ride. So warm me up, cause I know the world is at my feet, yeah. So take me higher, baby, let's go and hit the streets. അടുത്ത കേസ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ക്യാബിനറ്റിനെ കുറിച്ചാണ്. ക്യാബിനറ്റ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഡീപ്കോളിൻ്റെ മാട്രിക്സ് 50 ക്യാബിനറ്റാണ് ഉപയോഗിക്കുന്നത്. ARGBയുടെ 4 ഫാനുള്ള ക്യാബിനറ്റാണ് ഗൈസ്. നല്ല എയർ ഫ്ലോ ഉള്ള ക്യാബിനറ്റാണ്. മാത്രമല്ല കേബിൾ മാനേജ്മെൻറ്റിന് നല്ല സ്പേസ് ഉള്ള ഒരു ബെറ്റർ ക്യാബിനറ്റാണ്. ഡീസൻ്റ് ആണ്, ലുക്ക് ക്യാബിനറ്റാണ്. പിന്നെ വാട്ടർ കൂളർ, ലിക്വിഡ് കൂളൊക്കെ വെക്കണമെങ്കിൽ നല്ല എയർ ഫ്ലോ ഉള്ള നല്ലൊരു ബെസ്റ്റ് ക്യാബിനറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. നമ്മുടെ മൂഡിനനുസരിച്ച് ഗൈസ് അതിൻ്റെ ലൈറ്റിംഗ് മാറ്റാൻ പറ്റുന്നതാണ്. പല കളേഴ്സുണ്ട്, റെയിൻബോ കളേഴ്സുണ്ട്, പല കളേഴ്സാണ്. നമ്മുടെ മൂഡിനനുസരിച്ച് ചേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നെ മിക്സ് കളറായിട്ടും വയ്ക്കാം, സിംഗിൾ കളറായിട്ടും വയ്ക്കാം. നല്ലൊരു ക്യാബിനറ്റാണ് ഗൈസ്. അപ്പോൾ വീട്ടിലെ സിസ്റ്റം എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്? നമ്മൾ ആദ്യം കാണുന്നത് നമ്മുടെ കീബോർഡാണ്. കീബോർഡ് മെക്കാനിക്കൽ ഗെയിമിംഗ് കീബോർഡാണ് ആൻറ്റി സ്പോർട്സിൻ്റെ. അതേപോലെ ആൻറ്റി സ്പോർട്സിൻ്റെ ഒരു ഗെയിമിംഗ് മൗസാണ്. പിന്നെ ഡീപ്കോളിൻ്റെ ഒരു മൗസ് പാഡുണ്ട്. പിന്നെ ആൻറ്റി സ്പോർട്സിൻ്റെ ഒരു ഗെയിമിംഗ് ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ അൺബോക്സിങ് ഫുൾ റിവ്യൂ അടുത്ത വീഡിയോകളായിട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും. അപ്പോൾ അതിന് കട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത് നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മോണിറ്റർ. നമ്മൾ ഉപയോഗിക്കുന്ന മോണിറ്റർ W800F 2018 എഡിഷൻ ആൻഡ്രോയിഡ് 4K 43 ഇഞ്ചിൻ്റെ സോണി LED TV ആണ് ഗൈസ് നമ്മുടെ മോണിറ്റർ. കാണേണ്ടതാണ്. അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ PC. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും ഇതുപോലുള്ള തൃപ്തകരമായിട്ടുള്ള PC ബിൽഡ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ അടുത്ത് ഇത്ര ബഡ്ജറ്റിലേക്ക് ഡോണ്ട് വറി ഗൈസ്, നമുക്ക് ഉള്ള ബഡ്ജറ്റിൽ ബെസ്റ്റ് സ്പെക്കോടുകൂടിയ PC നിങ്ങൾക്ക് പണിയാവുന്നതാണ്. ആ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലെറ്റ്സ് ട്രൈ ഇറ്റ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ ഡെയിലി നിങ്ങളുടെ മുമ്പിൽ വീഡിയോ ചെയ്യണമെന്നുണ്ട്, പക്ഷേ സമയവും പിന്നെ ഇതിൻ്റെ പുറകെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറേ എഫോർട്ട് എടുത്തിട്ടാണ് വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ടാണ്. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആൾക്കാർക്ക് വീഡിയോ ഷെയർ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാരെ നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരിക മറക്കാതെ. പിന്നെ ഓക്കെ, പുതിയൊരു വീഡിയോയുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നവരെ മീ ആഷിഖ് സൈനിങ് ഓഫ്.